പ്രധാനപ്പെട്ട വാർത്തകളൊക്കെയുള്ള ഒരു ദിവസമാണ്. അതോടൊപ്പം തന്നെ പൊന്നിൻ ചിങ്ങം പിറന്ന മനോഹരമായിട്ടുള്ള മറ്റൊരു ദിവസവും കൂടി. അരക്ഷിതാവസ്ഥയും ആശങ്കയുമൊക്കെ വല്ലാതെ വ്യാപിക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ നിന്നുമുള്ള അസ്വസ്ഥപ്പെടുത്തുന്ന വാർത്തകളും പുറത്തു വരുന്നു. പെഗസസിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടൊക്കെ ഇന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വാർത്താ സംഭവ ബഹുലമായിട്ടുള്ള മണിക്കൂറുകൾക്കാണ് തുടക്കം കുറിക്കുന്നത്. ആദ്യം നമുക്ക് നേരത്തെ കണ്ട ഒരു തലക്കെട്ട്, സോളാർ കേസുമായി ബന്ധപ്പെട്ട് ആ വാർത്തയിലേക്ക് ആദ്യം പോകാം. സോളാർ കേസ് അന്വേഷണം CBI ഏറ്റെടുത്തിരിക്കുകയാണ്. കോൺഗ്രസ് നേതാക്കളായ എതിരായിട്ടുള്ള പീഡനം, സാമ്പത്തിക ചൂഷണം തുടങ്ങിയിട്ടുള്ള പരാതികളിൽ രണ്ട് കോടതികളിലായിട്ടാണ് CBI FIR സമർപ്പിച്ചിരിക്കുന്നത്. നാല് പരാതികളിലാണ് FIR സമർപ്പിച്ചിരിക്കുന്നത്. VS അനു വിവരങ്ങളുമായി ചേരുകയാണ്. അനു, ഒരിക്കൽ ഒന്ന് കെട്ടടങ്ങിയിരുന്ന സോളാർ അതിപ്പോൾ വീണ്ടും CBI ഏറ്റെടുക്കുന്നതിലൂടെ അത് രാഷ്ട്രീയമായും അതോടൊപ്പം തന്നെ മറ്റ് വിധത്തിലുള്ള ചർച്ചകളിലേക്കും നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങളിലേക്കുമൊക്കെ കടക്കുകയാണ്. CBIയുടെ FIRൽ എന്താണ് പറയുന്നത് സുരേഷ്? ഏതായിരുന്നാലും വീണ്ടും സോളാർ കേസ് സജീവ ചർച്ചയാകുന്നു. സോളാർ കേസിൽ തിരുവനന്തപുരം CBI യൂണിറ്റ് FIR രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അറിയാം, ഈ കേസുമായി ബന്ധപ്പെട്ട ഇരാ നേരത്തെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ ഉൾപ്പെടെ നേരിട്ട് കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട പരാതി കൊടുത്ത സാഹചര്യമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും പരാതി കൊടുത്തിരുന്നു, ഈ കേസ് CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ഈ ഏതാണ്ട് ഒരു 4 മാസത്തിന് ശേഷമാണ് ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുകയും CBI ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഉമ്മൻചാണ്ടി, കേസ് വേണുഗോപാൽ, അടൂർ പ്രകാശ്, ഹൈബി ഈഡൻ, അബ്ദുള്ളക്കുട്ടി, KP അനിൽകുമാർ എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ FIR രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരായിട്ടുള്ള ലൈംഗിക അതിക്രമം, അതുകൂടാതെ തന്നെ സാമ്പത്തിക തട്ടിപ്പ് എന്നീ വകുപ്പുകളും ഈ FIRൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം CJM കോടതിയിലും അതുപോലെ കൊച്ചി എറണാകുളം കോടതിയിലും ഇത് സംബന്ധിച്ച FIR അവർ ഹാജരാക്കിയിട്ടുണ്ട്. ഏതായാലും സോളാർ കേസ് വീണ്ടും സജീവ ഒരു വിഷയമായി ഉയർന്നു വരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. അനു, ഒരിക്കൽ സോളാർ കമ്മീഷൻ ഇതേക്കുറിച്ച് അന്വേഷിച്ചതും സോളാർ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചതുമൊക്കെയാണ്, അത് എവിടെയും എത്തിയില്ല ഇത്രയും കാലമായിട്ട് നമുക്കറിയാം. അതോടൊപ്പം തന്നെ കുറ്റവിമുക്തരായി എന്നുള്ള കോൺഗ്രസ് നേതാക്കളുടെ അവകാശവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് CBIയുടെ കൈകളിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഈ ഇപ്പോൾ രണ്ട് കോടതി CJM കോടതികളിലായിട്ടുള്ള റിപ്പോർട്ടിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. FIRൽ അനു പറഞ്ഞിട്ടുള്ള നേതാക്കളുടെ പേരുകളുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട FIRലെ ആരോപണങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ കാര്യങ്ങളിലാണ് അന്വേഷണം വരിക എന്നൊക്കെ അതൊക്കെ ഈ FIR കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടോ അനു? സുരേഷ്, ഏറ്റവും പ്രധാനമായും രണ്ട് കാര്യങ്ങൾ, അതായത് സ്ത്രീകൾക്കെതിരായ സ്ത്രീ പീഡനം, അതുപോലെ തന്നെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ. നേരത്തെ തന്നെ സരിതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി അവരെ ശാരീരികമായി ചൂഷണം ചെയ്തുകൊണ്ട് സാമ്പത്തിക തട്ടിപ്പ് നടത്തി എന്നുള്ളതാണ് അവരുടെ പരാതി. സ്വാഭാവികമായും ഈ രണ്ട് വിഷയങ്ങളിൽ ഊന്നിയിട്ട് ഉള്ള അന്വേഷണമാകും CBI നടത്തുക. മാത്രമല്ല, ഈ കേസിന് ആസ്പദമായ സാഹചര്യം, സന്ദർഭം, ഇത് മുഴുവനായും അവർ പരിശോധിക്കും. എങ്ങനെയാണ് സ്വപ്ന എന്ന് പറയുന്ന ഒരു സംരംഭക സെക്രട്ടറിയിലെത്തുകയും മുഖ്യമന്ത്രിയുമായി ബന്ധമുണ്ട് എന്നൊരു ആരോപണം വരുന്നു. അതിനുശേഷം വിവിധ മന്ത്രിമാർ, MLA എന്നിവരുമായിട്ടൊക്കെ അടുത്ത ബന്ധമുണ്ടാവുകയും ഇതിൽ പലരും സരിതയെ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്നുള്ളതാണ് പരാതി. ഏതായാലും ഈ പരാതിയൊക്കെ സമഗ്രമായ അന്വേഷണം നടത്തുക എന്നുള്ളതാണ് CBIയുടെ സ്വാഭാവികമായും CBIയുടെ ഒരു സംവിധാനവും രീതിയും അതാണ്. ഏതായാലും നേരത്തെ സുരേഷ് സൂചിപ്പിച്ചതുപോലെ ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി അന്വേഷണങ്ങൾ പല ഘട്ടങ്ങളിൽ നടന്നു. കേരള പോലീസിന്റെ ആദ്യം പോലീസ് അന്വേഷണം, അതിനുശേഷം ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഒരു ഘട്ടത്തിൽ ഏതാണ്ട് നിലച്ച ഒരു സാഹചര്യം പോലും ഉണ്ടായി. അതിനുശേഷമാണ് ഇപ്പോൾ ഏതായിരുന്നാലും CBIയിലേക്ക് ഈ കേസ് എത്തുന്നത്. കേരള രാഷ്ട്രീയം സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾ, UDF നേതാക്കൾ പ്രതിക്കൂട്ടിലായ ഒരു സംഭവമാണ് ഇത്. ഒരുപക്ഷെ നമ്മൾ സ്വർണ്ണക്കടത്ത് ആരോപണം ഉണ്ടായി, അതായത് ഒന്നാം പിണറായി സർക്കാരിനെതിരായിട്ടുള്ള സ്വർണ്ണക്കടത്ത് ആരോപണം ഉണ്ടായ സാഹചര്യത്തിലാണ് ആ സമയത്ത് ഇക്കാര്യത്തിൽ CBI അന്വേഷണം വേണമെന്ന പരാതിക്കാരിയുടെ അപേക്ഷ സർക്കാർ പരിഗണിക്കുന്നതും അത് CBIക്ക് അയക്കുന്നതും. ഏതായിരുന്നാലും ഒരു രാഷ്ട്രീയ വിവാദമായി തന്നെ സോളാർ കേസിനെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാനുള്ള നീക്കമാണ്. അനു സൂചിപ്പിച്ചതുപോലെ തന്നെ പരാതിക്കാരി മുഖ്യമന്ത്രിക്ക്, അന്നത്തെ അല്ലെങ്കിൽ അന്നത്തെ ഇടത് സർക്കാർ പിണറായി വിജയൻ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുന്നു. ആ കത്ത് അതുപോലെ തന്നെ CBI അന്വേഷണത്തിന് വേണ്ടി ഫോർവേഡ് ചെയ്യുന്നു. അപ്പോൾ അന്ന് തന്നെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ വിമർശനം, ഇതിൽ രാഷ്ട്രീയമുണ്ട്,
ഇടതുപക്ഷ സർക്കാർ, പിണറായി സർക്കാർ രാഷ്ട്രീയം കളിക്കുന്നു. കാരണം ഇതേക്കുറിച്ച് 2013 നടന്നിട്ടുള്ള സംഭവം ഇന്നിപ്പോൾ 2021 ആയിരിക്കുന്നു. അപ്പോൾ ഇത്രയും കാലത്തിനിടയിൽ ഇതെവിടെയും എത്തി ആരെയും അറസ്റ്റ് ചെയ്ത് ഈ പറയുന്ന നേതാക്കളെ, ആരോപണ വിധേയരായിട്ടുള്ള ഉമ്മൻചാണ്ടി ആണെങ്കിലും അടൂർ പ്രകാശ് ആണെങ്കിലും അനിൽകുമാർ ആണെങ്കിലും, ഇവരെയൊന്നും അറസ്റ്റ് ചെയ്യുകയോ ആ വിധത്തിലുള്ള സംഭവങ്ങളൊന്നും ഇല്ലാത്തൊരു കേസാണെന്നുള്ളതായിരുന്നല്ലോ കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ വാദം എന്ന് പറയുന്നത്. ഇപ്പോൾ സ്വാഭാവികമായും ഇക്കാര്യത്തിൽ CBI വരുമ്പോൾ എങ്ങനെയാണ് ഇനി അതിൽ കോൺഗ്രസ് ഇത് പ്രതിരോധിക്കുക? കാരണം കോൺഗ്രസിൻ്റെ വാദങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സ്വർണ്ണക്കടത്ത് കേസ് വന്നപ്പോൾ, മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിമർശനമൊക്കെ വന്നപ്പോൾ കോൺഗ്രസ് പറഞ്ഞൊരു വാദം എന്ന് പറയുന്നത്, നോക്കുക ഞങ്ങളുടെ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സോളാർ അന്വേഷണ കമ്മീഷന് മുന്നിൽ എത്ര മണിക്കൂറാണ് ഇരുന്ന് കൊടുത്തത് എന്നൊക്കെ ആയിരുന്നല്ലോ വാദം എന്ന് പറയുന്നത്. വീണ്ടും ഈ കോൺഗ്രസ് നേതാക്കൾ വീണ്ടും ആരോപണ വിധേയരായി പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വിധത്തിൽ വരുമ്പോൾ രാഷ്ട്രീയമായി ഇതിനെ എങ്ങനെ കോൺഗ്രസിന് പ്രതിരോധിക്കാനാകും മനു? സുരേഷ്, ഏറ്റവും പ്രധാനമാണ് സുരേഷ് ചോദിച്ചത്. കാരണം കഴിഞ്ഞ ദിവസം സഭ ബഹിഷ്കരിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD സതീശൻ നിയമസഭയ്ക്ക് മുന്നിൽ നടത്തിയ പ്രസംഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, ഒരു തട്ടിപ്പുകാരിയായിരുന്ന സരിതയുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് സർക്കാർ ഉമ്മൻചാണ്ടി എന്തുമാത്രം ദ്രോഹിച്ചു, പക്ഷേ എന്തുകൊണ്ട് അതേസമയം സ്വപ്ന സുരേഷിന്റെ മൊഴിയുടെ അല്ലെങ്കിൽ അതിന്റെ മൊഴി പിണറായി വിജയനെതിരാണ് അത് മുഖവിലേക്ക് എടുത്തുകൊണ്ട് ഒരു ചർച്ചയ്ക്ക് പോലും സർക്കാർ തയ്യാറാകുന്നത്? അതായത് സോളാർ കേസും സ്വർണ്ണ തട്ടിപ്പ് കേസും പരസ്പരം സാമ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടത്. പക്ഷേ ഇപ്പോൾ CBI കേസ് അന്വേഷിക്കുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ് നേതാക്കൾ പ്രതിക്കൂട്ടിലാണ്, പ്രതിരോധത്തിലാകും. നേരത്തെ സൂചിപ്പിച്ച പോലെ ഉമ്മൻചാണ്ടി ആണ് ഈ ആ പ്രതിപട്ടികയിൽ. അപ്പോൾ അബ്ദുള്ളക്കുട്ടി ഒഴികെ, അബ്ദുള്ളക്കുട്ടി കോൺഗ്രസ് നേതാവായിരുന്നു, ഇപ്പോൾ BJP ദേശീയ വൈസ് പ്രസിഡന്റായി മാറിയിരുന്ന അബ്ദുള്ളക്കുട്ടി ഒഴികെയുള്ള ബാക്കിയെല്ലാം കോൺഗ്രസ് നേതാക്കളാണ്. ഇത് കോൺഗ്രസിനകത്ത് ഏത് രീതിയിൽ ചർച്ചയാകും എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് സുരേഷ്. മാത്രമല്ല അനു, ഇപ്പോൾ സംസ്ഥാന സർക്കാരാണെങ്കിൽ 6 കേസുകളാണ് ഇക്കാര്യത്തിൽ പരാതികളാണ് ഇപ്പോൾ CBIക്ക് കൈമാറിയിട്ടുള്ളത്. പക്ഷേ സംസ്ഥാനം ഇതേക്കുറിച്ച് അന്വേഷണം അവസാനിപ്പിച്ചതാണ്. പിണറായി സർക്കാർ, ഇടത് സർക്കാർ സോളാർ കമ്മീഷൻ, സോളാർ പീഡന കേസിലൊക്കെയുള്ള അന്വേഷണം അവസാനിപ്പിച്ചതാണ്. അവിടെയാണ് പരാതിക്കാരി വരുന്നതും ഈ പരാതിക്കാരിയുടെ പരാതി മുഖ്യമന്ത്രി മുന്നോട്ട് അതിൽ നടപടികളുമായി മുന്നോട്ട് പോകുകയും ഒക്കെ ചെയ്യുന്നത്. സ്വാഭാവികമായും ഇതിൽ ഈ സർക്കാർ CPM ഇക്കാര്യത്തിൽ രാഷ്ട്രീയമായിട്ട് ഇടപെടുന്നു എന്നുള്ളതായിരുന്നല്ലോ കോൺഗ്രസിൻ്റെ ഒരു വിമർശനമെന്നൊക്കെ പറയുന്നത്. ഇനിയിപ്പോൾ ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും, ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സമയമാണെങ്കിൽ അങ്ങനെ പറയാമായിരുന്നു, സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുള്ള നടപടികൾ പൂർണ്ണമായും സഹകരിക്കുക, അതോടൊപ്പം തന്നെ ഈ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെട്ടാൽ അത് ഹാജരാക്കുക, അങ്ങനെയൊക്കെ അനുകൂലമായ നീക്കങ്ങൾ തന്നെയാണോ സർക്കാരിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടത്? സുരേഷ്, സ്വാഭാവികമായും സർക്കാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അന്വേഷണം പലഘട്ടത്തിൽ നിലച്ചതാണ്, നിന്നതാണ്, അവസാനിപ്പിച്ചതുമാണ്. പക്ഷേ ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കി തന്നെയാണ് CPM ഇക്കാര്യത്തിൽ ഒരു CBI അന്വേഷണത്തിലേക്ക് നീങ്ങിയതെന്നുള്ളത് വ്യക്തമാണ്. അത് സ്വപ്ന, ക്ഷമിക്കണം, ഈ പരാതിക്കാരിയായ യുവതിയെ കൊണ്ട് പരാതി കൊടുപ്പിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ CPM ഇടപെടൽ ഉണ്ട് എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ട്. ഏതാണ്ട് നമുക്ക് അത്തരം കാര്യങ്ങളിലേക്ക് അപ്പുറത്തേക്ക്, ഇതൊരു കേസന്വേഷണമായി വരുമ്പോൾ ഇനി കേന്ദ്ര ഏജൻസിയായ CBI അന്വേഷണവുമായി മുന്നോട്ട് വരുന്നത്. പിണറായി സർക്കാരിനെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തെ മുൻനിർത്തിക്കൊണ്ട് പിണറായി വിജയനെതിരെ വല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ ശക്തമായ രീതിയിൽ ആക്രമിക്കുന്ന കോൺഗ്രസ് ഇനി എങ്ങനെയാണ് CBIയുടെ ഇക്കാര്യത്തിലെ അന്വേഷണത്തെ സ്വീകരിക്കുക, CBI എന്ന കേന്ദ്ര ഏജൻസി അവർ ഏത് രീതിയിൽ ഉൾക്കൊള്ളുമെന്നോ എന്നുള്ളതൊക്കെയാണ് ഏറ്റവും പ്രധാനമായും അവിടെയാണ് കോൺഗ്രസ് പ്രതിരോധത്തിലാകുന്നു എന്നുള്ള ഒരു സാധ്യതയുള്ളത്. അതേസമയം CPM സംബന്ധിച്ച് ഇനി അത് കേന്ദ്ര ഏജൻസിയാണെന്ന് പറഞ്ഞ് അവർക്ക് മാറി നിൽക്കാനുള്ള ഒരു സാഹചര്യം കൂടെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമാണ്. ഏതാണ്ടും സ്വർണ്ണക്കടത്ത് പോലെ തന്നെ വീണ്ടും സോളാർ തട്ടിപ്പ് കേസും സമൂഹത്തിൽ വലിയൊരു രാഷ്ട്രീയ വിഷയമായി ഉയർന്നു വരും എന്ന കാര്യത്തിൽ സംശയമില്ല. അനു, ഇക്കാര്യത്തിൽ ഇപ്പോൾ അനു സൂചിപ്പിച്ചതുപോലെ തന്നെ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണമാണ് ഉണ്ടായിരുന്നത്. ആ ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട് കൂടി ചേർത്താണ് CBIക്ക് ഇപ്പോൾ ഈ പരാതിക്കാരിയുടെ പരാതിയൊക്കെ സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. മാത്രമല്ല സംസ്ഥാന സർക്കാർ ഇതേക്കുറിച്ച് അന്വേഷിച്ചു, തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്നൊക്കെ കോൺഗ്രസ് പറയുന്നു, സംസ്ഥാനം പറയുന്നു. ഞാൻ അനുവിലേക്ക് വരാം. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, കോൺഗ്രസിൻ്റെ നേതാവ്, നമ്മളോടൊപ്പം വീണ്ടും ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, അടഞ്ഞ അധ്യായമെന്ന് കോൺഗ്രസ് പറയുന്ന ഈ സോളാർ കേസാണ് ഇപ്പോൾ വീണ്ടും തുറക്കപ്പെടുന്നത്, അതും CBI വരികയാണ്. ആശങ്കയുണ്ടോ കോൺഗ്രസിന് ഇക്കാര്യത്തിൽ? ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഒരാശങ്കയില്ല. ഈ സോളാർ വിവാദം ഉയർത്തിക്കൊണ്ടുവന്നതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അവരഞ്ചു വർഷക്കാലം കേരളം ഭരിച്ചു, നടത്താവുന്ന എല്ലാ അന്വേഷണങ്ങളും നടത്തി, എന്നിട്ട്
തെളിവിന്റെ ഒരു തുമ്പ് പോലുമില്ലെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചതാണ്. ഇപ്പോ ഇത് രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടിയിട്ടാണ് ഇപ്പോ ഈ നീക്കം. നമുക്കറിയാമല്ലോ ഈ ഗവൺമെന്റ് അഴിമതിയുടെ ചെളിക്കുണ്ടിൽ മുങ്ങി നിൽക്കുകയാണ്. ഇപ്പൊ മുഖ്യമന്ത്രി തന്നെ ഡോളർ കടത്തി എന്ന് മൊഴി വന്നിരിക്കുന്ന ഒരു സാഹചര്യം, സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, അതുപോലെ തന്നെ ലൈഫിലെ ഇതൊക്കെ അന്വേഷിക്കാൻ കേന്ദ്ര ഏജൻസികൾ വന്നപ്പോ ആ ജനങ്ങളുടെ ശ്രദ്ധ അതിൽ നിന്ന് തിരിച്ചുവിടാനല്ലേ ക്രൈംബ്രാഞ്ച് അന്വേഷണം വെച്ചത്, ജുഡീഷ്യൽ എൻക്വയറി വെച്ചത്. ഇപ്പൊ കോടതി തന്നെ പറഞ്ഞില്ലേ ഈ ജുഡീഷ്യൽ എൻക്വയറിയും അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷണവും വെറും ശുദ്ധ തട്ടിപ്പാണ്, അതിന് അധികാരം സംസാരിച്ച. അപ്പൊ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ മുഖം, വികൃതമായ മുഖം രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തിയ ഒരു അഭ്യാസം മാത്രമാണ്. അതുപോലെ ഇപ്പോ രാഷ്ട്രീയ ഞങ്ങൾ മാത്രമല്ല ഞങ്ങളുടെ എതിരാളികളെ കുറിച്ചും കേസുണ്ടെന്ന് ധരിച്ചു തീർക്കാനാണ് ഇപ്പൊ സോളാർ വീണ്ടും സി ബി ഐക്ക് വിടുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സി ബി ഐ അന്വേഷണത്തിൽ ഭയപ്പെടുന്നില്ല, ഏത് അന്വേഷണത്തെയും കോൺഗ്രസ് പാർട്ടി സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾക്ക് ഒന്നും മറയ്ക്കാനില്ല, ഒളിക്കാനില്ല, ഞങ്ങൾക്കാരെയും ഭയപ്പെടേണ്ടതല്ല. അല്ല, ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഉമ്മൻചാണ്ടി തന്നെ സോളാർ കമ്മീഷന് മുന്നിൽ എത്രയോ സമയം ഇരുന്ന് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചതുമാണ്. അതാണ് കോൺഗ്രസ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയാറുള്ളതും, തനിത്തംഗമായി കൈകൾ പരിശുദ്ധമാണെന്നും മടിയിൽ കനമില്ല എന്നും തെളിയിച്ച് ഉമ്മൻചാണ്ടി വന്നു എന്നാണല്ലോ കോൺഗ്രസും പറയാറുള്ളത്. പക്ഷേ പലപ്പോഴും ഈ കേന്ദ്ര ഏജൻസികൾ വരുമ്പോൾ തെളിയാതിരുന്ന പല കേസുകൾ, അഭയാ കേസൊക്കെ ഓർക്കുക, തെളിയാതിരുന്ന പല കേസുകൾ, അന്വേഷണം നിലച്ചു പോയിട്ടുള്ള പല കേസുകൾ, തുമ്പില്ല എന്ന് പറഞ്ഞിട്ടുള്ള കേസുകൾ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കേസുകളൊക്കെ കേന്ദ്ര ഏജൻസികൾ വന്ന്, പ്രത്യേകിച്ച് സി ബി ഐ ഒക്കെ വന്ന് സത്യം കണ്ടെത്തിയും തെളിയിച്ചിട്ടുമുള്ള ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഈ ക്രൈംബ്രാഞ്ചൊക്കെ ഇതിൽ സത്യമില്ല അല്ലെങ്കിൽ അന്വേഷണം നടത്തി കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് തള്ളിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒരുപക്ഷെ പൊടി തട്ടി വീണ്ടും പുറത്തേക്ക് വരാം. ഉണ്ണിത്താൻ, തീർച്ചയായിട്ടും അതിലിപ്പോ ന്യൂസ് 18 എന്ന ചാനൽ ഞങ്ങളുടെ ഏതെങ്കിലും നേതാവ് അകത്തു പോകുന്നതിൽ വ്യാകുലപ്പെടേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങള് കോൺഗ്രസിന്റെ നിലപാട് ഞങ്ങൾ വ്യക്തമാക്കിയല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പക്കൽ എന്തെങ്കിലും തെളിവുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടിയെ ഇരുമ്പഴിയിൽ കൂടെ അടയ്ക്കാൻ അവർ ശ്രമിക്കുമായിരുന്നു, ശ്രമിച്ചു, പരാജയപ്പെട്ടതാണ്. യാതൊരു വിധമായ തെളിവും കിട്ടാത്തത് കൊണ്ടാണ് ഇപ്പോ ഈ കേസ് ഇങ്ങനായത്. അതുകൊണ്ട് സി ബി ഐ അന്വേഷിച്ചോട്ടെ, ശ്രീ ഉമ്മൻചാണ്ടി പത്തര മാറ്റ തങ്കം എന്ന് താങ്കൾ പറഞ്ഞു, അത് തന്നെയാണ് അക്ഷരം ശരിയായ കാര്യം. ഇനി എത്ര കൊല്ലം കടന്ന് ഉച്ചുകുത്തി തപസ്യതായാലും അദ്ദേഹത്തിനെതിരെ ഒരു തെളിവിന്റെ അംശം പോലും കണ്ടുപിടിക്കാനാവില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതിനെ ഭയപ്പെടുന്നില്ല, സി ബി ഐ അന്വേഷണത്തെ സ്വാഗതം ചെയ്യും. ഒരു ഒറ്റ ഒരു കാര്യം കൂടി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, നിയമസഭയിൽ ഇപ്പോൾ അവസാന നാളുകൾ നോക്കുക, ഡോളർ കടത്ത് കേസിൽ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണം, ആ ആരോപണത്തിൽ മറുപടി പറയാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായില്ല. അടിയന്തര പ്രമേയം നോട്ടീസൊക്കെ ആണെങ്കിൽ സഭയ്ക്ക് പുറത്ത് അവതരിപ്പിക്കുന്നു പ്രതിപക്ഷം. ആ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് പോലും പ്രതിപക്ഷം പോകേണ്ട അവസ്ഥയുണ്ടായി. അപ്പോൾ അന്ന് പ്രതിപക്ഷം പറഞ്ഞിരുന്നത് എന്താണ്, ഒരു പരാതിക്കാരിയായിട്ടുള്ള അല്ലെങ്കിൽ കളങ്കിതയായിട്ടുള്ള ഒരു പരാതിക്കാരിയുടെ വാക്കുകൾ കേട്ടാണ് സോളാർ കേസിൽ പകൽ സമരം നടത്തിയത്. ഇവിടെ ഒരു പരാതി വന്നിട്ട് ആ ഡോളർ കടത്ത് കേസിൽ മൊഴി ഉണ്ടായിട്ട് പോലും മുഖ്യമന്ത്രിക്ക് അതിൽ മറുപടി പോലും പറയുന്നില്ല എന്നുള്ളതായിരുന്നല്ലോ പ്രധാനപ്പെട്ട വിമർശനം എന്ന് പറയുന്നത്. അപ്പോൾ ആ വിധത്തിൽ രാഷ്ട്രീയമായി തന്നെ ഇനി ഇതിനെ പ്രതിരോധിക്കേണ്ടി വരും കോൺഗ്രസിന്. രാഷ്ട്രീയമായി എന്തിനാണ് പ്രതികരിക്കുന്നത്? ഇപ്പൊ നിയമപരമായി പോകട്ടെ, രാഷ്ട്രീയമായിട്ടുള്ള വിവാദമൊക്കെ അവതരിച്ചു, ഈ കേസ് പോയല്ലോ. ഇനിയിപ്പോ നിയമപരമായ പോരാട്ടം ഞങ്ങൾ നടത്തിക്കോളും. നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, അതിനകത്ത് ആരും ഇടപെടേണ്ട കാര്യമില്ലല്ലോ. ഇവിടിപ്പോ നിങ്ങൾ പറയുന്നത് അഭയാ കേസും മറ്റു കേസുമായിട്ടൊന്നും ഇതിനെ താരതമ്യം ചെയ്യരുത്. ഇത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു കേസാണ്. അതുകൊണ്ട് അഭയാ കേസ് സി ബി ഐ പല കേസുകളും അന്വേഷിച്ച് കണ്ടെത്തി തുമ്പ് കിട്ടി ഒക്കെ ശരിയാണ്. സി ബി ഐ അന്വേഷിക്കട്ടെ, തുമ്പ് കിട്ടട്ടെ, കുറ്റം ചെയ്തവരെ രക്ഷിക്കാൻ ഞങ്ങൾ ആരുമില്ലല്ലോ. അപ്പോ കുറ്റം ചെയ്തെങ്കിൽ പിന്നെ ഇടതുപക്ഷ കേരളത്തിന്റെ നിയമസഭയിൽ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉയർത്തിയിട്ട് ഇതുവരെ കമാന്നൊരു അക്ഷരം മിണ്ടിയില്ല മുഖ്യമന്ത്രി. നിയമസഭ ചർച്ചകളുടെയും സംവാദത്തിന്റെയും വേദിയല്ലേ? എന്ത് മുഖ്യമന്ത്രി അദ്ദേഹം ഡോളർ കടത്തിയിട്ടുണ്ടെന്ന് ആ മുഖ്യമന്ത്രി അതിന് അറ്റാക്ഷ ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ട് ഇതുവരെ മിണ്ടിയോ? അദ്ദേഹത്തിന് മിണ്ടാൻ ധൈര്യമില്ല. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള കേസ് റൈറ്റ്. വളരെയധികം നന്ദി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ. ഒരു ഭയവുമില്ലാതെ കോൺഗ്രസ് ഈ കേസിനെ നേരിടും, സി ബി ഐ അല്ല മറ്റ് കേന്ദ്ര ഏജൻസി ഏത് വന്നാലും അതിനെ നേരിടുമെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. മറ്റ് വാർത്തകളിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം.